നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. അങ്കിളല്ലേ പറഞ്ഞ വല്യച്ഛനെയും കൊണ്ടേ വരുള്ളൂന്ന്. വല്യച്ഛൻ വരുമോളെ? പറ്റില്ല, ഇപ്പൊ കാണില്ല എനിക്ക് വല്യച്ഛനെ. എടി, നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ? പറഞ്ഞ കേക്കില്ലേ പപ്പി? നീ ഇനി വന്നേ. എല്ലാരും കൂടി കൊഞ്ചിച്ച് ഒന്ന് പറഞ്ഞാ കേക്കാതായിട്ടുണ്ട് പെണ്ണ്. അവരെന്താ പറയുന്നേ? അച്ഛാ, വിഷ്ണുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല. അതെങ്ങനെ ശരിയാവുന്നേ? അങ്ങനെ ഒരാളെ അങ്ങനെ ചുമ്മാ പിടിച്ചു വെക്കാൻ പറ്റുമോ? 24 മണിക്കൂർ കരുതൽ തടങ്കലിൽ വെക്കാം, അങ്ങനൊരു നിയമമുണ്ട്. അതിനിടെ എന്തൊക്കെ കേസുകളാണ് അവർ വിഷ്ണുവിനെതിരെ കെട്ടിവെക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ജാമ്യം സംഘടിപ്പിക്കാനാണെങ്കിൽ 2 ദിവസം കോടതി അവധി. ആ എസ് പിക്ക് വ്യക്തി വൈരാഗ്യമുള്ളതുകൊണ്ട് എന്ത് കള്ളക്കേസും അയാൾ കെട്ടിച്ചമയ്ക്കും. അതിപ്പോ എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് കോടതിയിൽ നേരിടാനേ നമ്മളെ കൊണ്ട് പറ്റൂ. അപ്പോ 2 ദിവസം വിഷ്ണുവിനെ ലോക്കപ്പിലിടും അയാളല്ലേ നിലവില്? അത് തന്നെ അച്ഛാ ഉദ്ദേശം. അല്ലെങ്കിൽ ഇതുപോലെ റെയ്ഡിന് ACP വരേണ്ട ആവശ്യമുണ്ടോ? പക തീർക്കാൻ വേണ്ടി കരുതി കുട്ടി തന്നെയാ. നിയമം വിട്ടുള്ള കളിയാണെങ്കിൽ ഞാൻ ഇറങ്ങാൻ പാമേ. വേണ്ട രാഘവേട്ട, സമയം ശരിയല്ല. രാഘവേട്ടനെ കൂടി അയാള് കള്ളക്കേസിൽ കുടുക്കി അകത്തിട്ട എന്റെ 2 കൈയും തളർന്നത് പോലെയാവും. നമുക്ക് നിയമത്തിന്റെ വഴി മാത്രം നോക്കിയാ മതി. വിഷ്ണുവിന്റെ കാര്യം മാത്രമല്ല സത്യമ്മേ, നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡ് നടന്നോണ്ടിരിക്കുക. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. അമ്മാവൻ അവിടെ ഇരിക്കുക, ഞാൻ നോക്കിക്കോളാം. നല്ല കരച്ചിലൊക്കെ ആയിരുന്നില്ലേ? അതാവും. കുഴപ്പമില്ല ഹരിയേട്ടാ, ഞാനിങ്ങനെ ഇത്രയും വിഷമം പിടിച്ച സിറ്റുവേഷനിലൊന്നും ഇരുന്നിട്ടില്ലല്ലോ.
ഹരിയേട്ടൻ അങ്ങോട്ട് ചെല്ലു, അച്ഛനൊന്ന് സമാധാനിപ്പിക്കേ. ഞാനിപ്പോ വരാം. കാണാതായപ്പോ നീഷം മാറാനോ മറ്റോ ആവൂന്നാണ് ഞാൻ കരുതിയത്. കരയാണ് മോൾ ഇവിടെ ഇരുന്ന്. ഇപ്പൊ എന്തിനാ കരയുന്നു? എല്ലാവരെയും ആക്ഷേപിക്കുന്ന പോലെയല്ലേ പെരുമാറിയത്? അതിന്റെ കാരണം കുടുംബ വഴക്കല്ലേ? അച്ഛനത് പറയുകയും ചെയ്തല്ലോ. അതിലിപ്പോ നിന്റെ പങ്കെന്താ? അതല്ല, എന്നാലും നോക്ക് മോളെ, ബന്ധങ്ങളിൽ വഴക്കുണ്ടാവുക, ചില വഴക്കുകൾ രൂക്ഷമാവുക, അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള കാര്യമല്ലേ? അത് മാത്രം ആലോചിച്ച് നമുക്ക് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം, എന്റെ കുട്ടിയെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. മുതിർന്നവരുടെ വാശിയും വൈരാഗ്യവും നിങ്ങൾ പരസ്പരം കാണിച്ചില്ലല്ലോ. നിങ്ങൾ രക്തബന്ധത്തിന്റെ ഗുണം കാണിച്ചല്ലോ. ബന്ധങ്ങൾ ഏതായാലും അത് നഷ്ടപ്പെടാതെ നോക്കണം. പിന്നെ അച്ഛനും ചെറിയച്ഛനും തമ്മിലുള്ള ഈ വഴക്ക് അതമ്മ മാറ്റും. ഞാൻ എന്റെ മോളോട് പറയുന്ന വാക്കല്ലേ? അപ്പൊ പിന്നെ അത് പാലിക്കാതെ പറ്റില്ലല്ലോ. ഈ വിവാഹത്തിന് മുമ്പ് അച്ഛനും ചെറിയച്ഛനും ഒന്നിച്ചിരിക്കും, ഒന്നിച്ച് സംസാരിക്കും. മോളെ കണ്ടോ? നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെ വാടിപ്പോവല്ലേ, അമ്മയ്ക്ക് വിഷമാവോ? ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ഈ സന്ധ്യ ഡോക്ടറുടെ കൂടെ എവിടെ പോയാലും സമയത്ത് തിരിച്ചു വരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതാ വീട്ടിലെത്താൻ താമസിക്കും, നമുക്ക് പോവാം പോവാന്ന്. അപ്പൊ എന്നെ അവിടെ പിടിച്ചിരുത്തി സംസാരിച്ചോണ്ടേയിരുന്നു. ഇപ്പൊ സമയം എത്രയും നോക്കി. അതെ, ഇപ്പൊ സമയം 8:40. രാവിലെ പോയിട്ട് താൻ ഇപ്പോഴാണ് വരുന്നത്. എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിട്ടെ ഓരോന്ന് പറയണമെന്നില്ല. എനിക്കതിലെ ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോ ഇത് പറഞ്ഞതെ മറ്റൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ താൻ ഇവിടെ നിന്ന് ഓരോ നമ്പര് ഇറക്കിക്കൊണ്ടേയിരിക്കും. അതാ അല്ല, എന്തേ തന്റെ അന്വേഷണമൊക്കെ? താനിപ്പോ വലിയ രഹസ്യം തേടിയുള്ള ഇൻവെസ്റ്റിഗേഷൻ മോഡിലാണല്ലോ. ഇതൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു എന്നാണോ? ആ, അത് നേരത്തെ മനസ്സിലായതുകൊണ്ടാണല്ലോ ഞാൻ തന്നെ ഫോൺ വിളിച്ചു പോലും ശല്യപ്പെടുത്താതിരുന്നത്. സച്ചേട്ടാ, ഇതൊക്കെ സച്ചേട്ടനോട് ആരാ പറഞ്ഞു? ഇതൊക്കെ ഇനി ആരെങ്കിലും പറയണോ? ചുമ്മാ കോമൺ സെൻസ് പോരെ. ചില കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയണം സച്ചേട്ടാ. അത് എന്നെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ ഞാൻ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്.
പിന്നെ സച്ചേട്ടാ, ഞാനിങ്ങനെ താമസിച്ചു വരുന്നോണ്ട് സച്ചേട്ടന് വിഷമം വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ ഒന്നുമില്ല. 6 മണിക്ക് മുമ്പ് പെൺകുട്ടികൾ വീട്ടിൽ കയറിക്കോണോന്ന് ചിന്തിക്കുന്ന മൂരാച്ച ഭർത്താവൊന്നുമല്ല ഞാൻ. ഞാൻ മാത്രമല്ല, ഇവിടെ ആരും അങ്ങനല്ല. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ടല്ലോ. പിന്നെ താൻ കാരണം ആരുടെ മനസ്സമാധാനം പോകരുത്, എനിക്ക് അത്രേ ഉള്ളൂ. ഇല്ല സച്ചേട്ട, ഞാൻ കാരണം ആരും വിഷമിക്കേണ്ടി വരില്ല. അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കയില്ല. പകരം ഞാൻ എല്ലാവരെയും സന്തോഷിപ്പിക്കാനാ ശ്രമിക്കുന്നത്. അത് മതി, താൻ പുറത്തൊക്കെ എപ്പോഴും ഇങ്ങനെ പോകുന്നതന്നെ നല്ലത്. ഇവിടെ തന്നെ ഇരിക്കുമ്പോഴാ മനസ്സ് വിഷമിക്കുന്നത്. അച്ഛന്റെ പിണക്കമൊക്കെ മാറുന്നതുവരെ താൻ തന്റേതായ തിരക്കുകളിൽ ആവുന്നതന്നെ നല്ലത്. എങ്കിൽ നാളെയും കൂടി ഞാനൊന്ന് പുറത്തു പോകും കേട്ടോ. പോകുന്ന കാര്യം നടക്കുകയാണെങ്കിൽ വലിയൊരു സർപ്രൈസ് തരുന്നുണ്ട് ഞാൻ സച്ചേട്ടന്. സച്ചേട്ടന് മാത്രമല്ല എല്ലാവർക്കും. സർപ്രൈസ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യം എന്താണെന്ന് ചോദിക്കാൻ പറ്റാത്ത സ്ഥിതിയാണല്ലോ. ഇനിയിപ്പോ അധികം സമയമില്ലല്ലോ, അതുവരെ ഒന്ന് ക്ഷമിക്ക. ഓ ആയിക്കോട്ടെ. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ഞാനൊരു ആഗ്രഹം പറഞ്ഞാ സാധിച്ചു തരുമോ? എന്നെ കൊണ്ടാവുന്ന എന്തും ഞാൻ ചെയ്യും. ചേച്ചി പറഞ്ഞോ. എനിക്ക് നേരിട്ട് എന്റെ മാളൂനെ തൊടാൻ സാധിക്കില്ല. അങ്ങനൊരു സത്യം മരിക്കുന്നതിന് തൊട്ടു മുൻപ് മഹേട്ടന് ഞാൻ കൊടുത്തതാ. അവൾക്ക് ആഹാരം കൊടുക്കാനും മോളെ ഒന്ന് എടുക്കാനും അവളെ ഒന്ന് കൊഞ്ചിക്കാനും എല്ലാം എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചി? എനിക്ക് നിന്നിലൂടെ ഇതെല്ലാം അനുഭവിക്കാൻ സാധിക്കും. അത്രേ ഉള്ളോ? എനിക്ക് സമ്മതാ. പിന്നെ ചേച്ചി എന്നോട് സമ്മതം ചോദിക്കാനൊന്നും നിൽക്കണ്ട. എപ്പോ വേണമെങ്കിലും ഈ ശരീരത്തിൽ പ്രവേശിക്കാം. ചേച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. മാളു വന്നല്ലോ. അതിനൊന്നുമില്ല, മാളു വന്നു, ഇനി ആഹാരം കഴിക്കാം, എന്നിട്ട് മാളുവിനെ ഉറക്കാം എന്ന് ഞാൻ പറഞ്ഞതാ. ആരോട് പറഞ്ഞേ? ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാ. എന്നാ പിന്നെ എന്താ വേണ്ടെന്ന് വെച്ചാ ആയിക്കോട്ടോ. ആഹാരം കഴിക്കാൻ. ഈ ഗംഗയ്ക്ക് ഇതെന്താ പറ്റിയത്? പൊട്ടായോ? കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരട്ടെ. ഞാൻ മോളുടെ അമ്മ തന്നെ ആണല്ലോ.
ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അവൾ ഈ വീട്ടിലേക്ക് വരുന്നതുവരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വന്ന് കേറിയപ്പോ മുതല് ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങി. എല്ലാത്തിനും കാരണം മഹിയ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഇപ്പൊ കല്യാണം കഴിച്ച് കൂടെ നിർത്തിയതും എല്ലാം മഹിയല്ലേ. ഇനി അങ്ങനെ എളുപ്പം ഗംഗെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെക്കാൾ എല്ലാം കൂടുതൽ അവകാശം ഇപ്പൊ ഗംഗയ്ക്ക് ഈ വീട്ടിലുണ്ട്. അത് മറക്കണ്ട. ഓരോന്ന് ചെയ്യുമ്പം അതോ ഓർമ്മ വേണം. ഇവക്കിപ്പോഴേ ആ ഗംഗയോടാ ചായ്വ്. അത് ശരിയാ, ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മയുടെ അല്ലേ മോള്. ഗംഗ കൈലാസത്തിന്റെ മരുമോളായപ്പോ ഗംഗയെ സുഖിപ്പിച്ച് നിന്നാലേ പ്രയോജനമുള്ളൂ എന്ന് ഇവക്ക് തോന്നിക്കാണും. അതെന്തെങ്കിലും ആവട്ടെ, അമ്മ അവള് പറഞ്ഞത് കേട്ടോ, ഗംഗയുടെ ശരീരത്ത് ബാധ കയറിയതുപോലെയാ അവള് ആ ഗുണ്ടകളെ തല്ലിയതെന്ന്. അതെ, അങ്ങനെയായാ അത് ഗൗരി തന്നെയാ. അതെ, അപ്പോ ഗൗരി ഗംഗയെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇനി ഗംഗയെ നന്നായി സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണിയിട്ടും, അത് ഉറപ്പാ. അതെ, ആ പ്രേതം ഗംഗയ്ക്ക് വേണ്ടി നമ്മളെ കൊല്ലാനും മടിക്കില്ല. അതുകൊണ്ട് ഗൗരിയുടെ ആത്മാവിനെ ബന്ധിക്കുന്നതുവരെ ഗംഗയുടെ മേൽ നല്ല ശ്രദ്ധ വേണം. ഏത് ഗൗരിയുടെ സഹായം ഉണ്ടായാലും ഗംഗയെ ഞാൻ ഈ കൈലാസത്തേന്ന് ഓടിച്ചു പുറത്താക്കിയിരിക്കും. അങ്ങനെ എന്റെ സ്ഥാനത്ത് അവൾ കഴിയണ്ട. അതിന് ഈ ശ്രേയ സമ്മതിക്കില്ല. എന്റെ മകളെ കൊന്നവനാ മഹി. കോടതിയുടെ മുന്നിൽ പണത്തിന്റെ ബലം കൊണ്ട് അവൻ നിരപരാധിയായിരിക്കാം. പക്ഷെ എന്റെ മുന്നിൽ അവൻ എന്നും ഗൗരിയുടെ കൊലപാതകി മാത്രമാണ്. ആ മഹി എന്റെ പേരക്കുട്ടിയെ വളർത്തിയ പതിയ മാളും അവളുടെ അമ്മയും മറക്കും. അത് പറ്റില്ല. എന്റെ ഗൗരിയുടെ ആത്മാവിന് ശാന്തി ഉണ്ടാവണമെങ്കിൽ മാളും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. നിങ്ങളുടെ ഫീലിംഗ്സ് ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കോടതിയുടെ മുന്നിൽ ഫീലിംഗ്സുകൾക്കല്ല തെളിവുകൾക്കാണ് പ്രാധാന്യം. മഹിയുടെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അത് നമുക്ക് എളുപ്പത്തിൽ സ്ഥാപിച്ചെടുക്കാം. അതിന് മാളുവിന്റെ സപ്പോർട്ട് കൂടി ഉണ്ടായ നമ്മൾ വിജയിച്ചു. മഹിയ ഗംഗയെ കല്യാണം കഴിച്ചതാ തിരിച്ചടിയായത്. അവൾക്ക് മാളുവിനോടും മാളുവിന് അവളോടും വലിയ കാര്യമാണ്. എത്ര കാര്യമാണെന്ന് പറഞ്ഞാലും രണ്ടാനമ്മ രണ്ടാനമ്മ അല്ലാതെ ആവില്ലല്ലോ. അതെ, നാളെ അവൾക്ക് സ്വന്തമായി ഒരു കുഞ്ഞുണ്ടാവുന്നവരെ മാത്രമേ മാളുവിനോട് അവൾക്ക് ഈ സ്നേഹവും വാത്സല്യവും ഒക്കെ കാണൂ. അത് കഴിഞ്ഞ മാളു അവളുടെ വേലക്കാരിയാവും. അത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല. അതിനേതു വഴിയിലൂടെയും മാളുവിനെ നേടിയെടുത്തേ മതിയാവും. അതെ, വക്കീല് കൂടി ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്നാ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം മാളുവിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ശരി വക്കീല്. ശരി. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. നമ്മൾ പിണങ്ങുമ്പോഴൊക്കെ കോംപ്രമൈസ് ആകാൻ പോകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് നമുക്ക് പോവാം. പ്ലീസ് എന്റെ കൂടെ വാ. എനിക്കിനി അങ്ങനൊരു സ്ഥലമില്ല, കോംപ്രമൈസ് എന്ന വാക്കുമില്ല. പലതും ഉറക്കെ വിളിച്ച് പറയണമെന്ന് എനിക്കുണ്ട്. ഞാനതൊക്കെ എന്റെ നെഞ്ചിനുള്ളിൽ അടക്കി അമർത്തി വെക്കുക. ഇനി നമ്മളല്ല നമുക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നേ. അതിന്റെ കാലം കഴിഞ്ഞു. ഇനി സംസാരിക്കേണ്ടത് നമുക്ക് അന്യരായിട്ടുള്ളവരായിരിക്കും. സഞ്ജുവിന് സഞ്ജുവിന്റെ വഴി, എനിക്ക് എന്റെ വഴി. ഇനി എന്റെ വഴിക്ക് വരരുത്. സഞ്ജു തടഞ്ഞ വഴിമുട്ടി നിൽക്കുന്ന ഒരു പെണ്ണല്ല സ്വാതി. മനസ്സ് മുറിവേറ്റവളാ ഞാൻ.
ഹലോ ഹലോ ദക്ഷമ്മയല്ലേ? അതെ. ലച്ചു അല്ലേ? അതെ. എന്താ ലച്ചു? ദക്ഷമ്മ ജാക്കിയുടെ കാര്യം പറഞ്ഞില്ലേ? അതെ. അവനാ ഇപ്പൊ കവിതയുടെ സഹായി. അല്ല, എന്താ നീ ഇപ്പൊ അത് ചോദിക്ക? മംഗലശ്ശേരി വീടിന്റെ പരിസരത്തെങ്ങാനും നീ അവനെ കണ്ടോ? കണ്ടില്ല. പക്ഷേ ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? കവിത ചേച്ചി ആർക്കോ ഭക്ഷണം കൊടുത്തൊരു പ്ലേറ്റുമായിട്ട് പുറത്തുനിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. ഇവളെ തീർത്തു കളയാൻ പറ്റിയ സമയം. പക്ഷെ കവിതയോട് ചോദിക്കാതെ പറ്റില്ല. എന്നിട്ട് നീ ഒന്നും ചോദിച്ചില്ലേ? ചോദിച്ചു, പക്ഷേ വ്യക്തമായ മറുപടിയൊന്നും കവിത ചേച്ചി പറഞ്ഞില്ല. എനിക്കെന്തോ സംശയം തോന്നി. സംശയിക്കാനൊന്നുമില്ല, അവൻ ഇന്നലെ രാത്രി ആ വീടിന്റെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടായിരുന്നു. അവൻ വന്നിട്ടുള്ളത് നിന്നെ ലക്ഷ്യം വെച്ച് തന്നെയാ. ദേ ലച്ചു, നീ സൂക്ഷിക്കണം. നിന്നെ ഞാൻ പേടിപ്പിക്കാൻ പറയുന്നല്ല. എനിക്കത് മനസ്സിലായി. ഔട്ട് ഹൗസിലോ മറ്റോ ഒളിച്ചിരിപ്പുണ്ടോന്നാ എന്റെ സംശയം. ഏയ്, അതിനുള്ള ധൈര്യം കവിത കാണിക്കില്ല. അല്ല, കുറച്ചു നാളായിട്ട് അങ്ങോട്ടൊന്നും ആരും പോവാറില്ല. നീ ഇപ്പൊ എവിടെയാ? ഞാൻ ഔട്ട് ഹൗസിനടുത്ത് നിക്ക. നീ വേഗം അവിടുന്ന് തിരിച്ചു പോ. പറയുന്ന അനുസരിക്ക്. ശരി ദക്ഷമ്മേ, ഞാൻ പോവാം. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. മക്കളുടെ കാര്യത്തില് അച്ഛനമ്മമാരെന്നും സോർത്തരാ. മോളെ, ആ സോർത്തത എനിക്കും ഉണ്ടായി. നീ അച്ഛനോട് പൊറുക്ക്. എന്നെ ഈ കുരുക്കില് കൊണ്ട് തള്ളിയത് സഞ്ജുവും അമ്മുവും അല്ല, എന്റെ അച്ഛനാ. ഇനി ഇതെന്റെ വാശി കൂടിയാ. ഇത്രയും വേഗം എനിക്ക് ഡിവോഴ്സ് വാങ്ങിപ്പോണം. അച്ഛനിത് നിന്നോട് പറയാതിരിക്കാമായിരുന്നു. ഒരച്ഛൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരു മക്കളെയും ദുരന്തത്തിലേക്ക് തള്ളിവിടില്ല. 100 വട്ടം ആലോചിക്കും. അങ്ങനെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹം നടക്കട്ടെ എന്ന് കരുതിയത്. നിന്റെ കാലുകൾക്കൊരിക്കലും ചലനശേഷി കിട്ടില്ലെന്നറിഞ്ഞ് നമ്മൾ മംഗലശ്ശേരിയിൽ നിന്നിറങ്ങുമ്പോ അച്ഛൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത് നീ ഓർക്കണം. ശ്രീകുട്ടി അനിയത്തിയെ പോലെ കാണുന്ന അമ്മൂനെ സഞ്ജു വിവാഹം ചെയ്യട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞത് അവനും അവൾക്കും എനിക്കും എല്ലാം അറിയാവുന്ന കാരണം കൊണ്ടാ. അവൻ താലി കെട്ടിയ പെണ്ണായതുകൊണ്ട്. എന്നിട്ടും അമ്മു അവന് തയ്യാറായോ? അവൾ വന്നെന്റെ കാലിൽ പിടിച്ചു പറഞ്ഞത് വീൽ ചെയറിൽ ഇരുന്ന് നീ കേട്ടതല്ലേ മോളെ? വനവാസത്തിന് പോയ രാമന്റെ കൂടെ ലക്ഷ്മണൻ എന്ന പോലെ അവൾ നിന്റെ പിന്നാലെ വന്നു. മംഗലശ്ശേരി ഉപേക്ഷിച്ച അവൾ നിന്റെ ഒപ്പം വന്നത് അതിന് കാരണം ഈ ഭൂമിയിൽ അവൾക്ക് ഏറ്റവും വലുത് നീയായിരുന്നു.
നിന്റെ സുഖവും സന്തോഷവുമായിരുന്നു അവൾക്കുള്ള സന്തോഷവുമായിട്ട് അവൾ കണ്ടത്. നിനക്ക് വേണ്ടി അവള് അഖണ്ഡ ജ്യോതി ശിരസിലേറ്റി ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ പൂജകളും വഴിപാടുകളുമായിട്ട് കയറിയിറങ്ങി. അതിന്റെ കൂട്ടത്തിൽ അവളുടെ പേരിൽ ഒരർച്ചന പോലും അവൾ ചെയ്തിട്ടില്ല. അവക്കൊരു ജീവിതം കിട്ടാൻ വേണ്ടി അവൾ പ്രാർത്ഥിച്ചിട്ടില്ല. എല്ലാം എല്ലാം തന്നെ ചേച്ചിക്ക് വേണ്ടി മാത്രമായിരുന്നു. ഇന്ന് അവൾ നെഞ്ചു പൊട്ടുന്നത് നിനക്ക് വേണ്ടി മാത്രം. അവളെപ്പോലൊരു പെണ്ണ് ലോകത്തെവിടെ ഉണ്ടാകും മോളെ? അവളെ അത്രയ്ക്ക് അറിഞ്ഞിട്ടാ അച്ഛൻ നിന്റെ വിവാഹത്തിന് തയ്യാറായിരുന്നു. എന്ത് ചെയ്യാം, വിധി അവളെയും നിന്നെയും സഞ്ജുവിലെ കുരുക്കിയിട്ടു. ആരും ഒന്നും അറിയാതെ സംഭവിച്ചു പോയതല്ല. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. പ്രഭാവതി അമ്മയെ ഇത്രയധികം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വിശാൽ സാറിനെ എങ്ങനെയാ പ്രഭാവതി അമ്മയുടെ വലയത്തിൽ നിന്നും എനിക്ക് മാറ്റിയെടുക്കാനാവുക? എത്ര പെട്ടെന്ന പാർവതി പ്രതാപനെയും ജാസ്മിനെയും പുറത്താക്കിയത്! എത്ര ബുദ്ധിപരമായിരുന്നു അവളുടെ നീക്കങ്ങൾ! അവളെ സൂക്ഷിക്കണം. പ്രതാപനെയും ജാസ്മിനെയും പുറത്താക്കിയ പാർവതി ഇനി എന്നെ പുറത്താക്കാനും അധികം വൈകില്ല. ഇതിൽ നിന്നും എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു വലിയ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വരും. ഹലോ. ഹലോ ചേച്ചി, എന്തായി? ഞാൻ അങ്ങോട്ട് വരട്ടെ? എടാ പ്രതാപ, ഇവിടെ നിന്ന് എനിക്ക് എപ്പോഴാ ഇറങ്ങേണ്ടി വരുമെന്നേ അറിയില്ല. അപ്പോഴാ നീ ഇങ്ങോട്ട് തിരികെ കയറി വരാൻ നോക്കുന്നത്? ചേച്ചി എന്തിനാ ഇപ്പൊ അവിടുന്ന് ഇറങ്ങുന്നത്? അവിടുന്ന് ചേച്ചിയെ പുറത്താക്കാൻ വേണ്ടി പാർവതി എന്തെങ്കിലും പ്ലാൻ എടുക്കുന്നുണ്ടോ? എടാ, അവൾക്ക് നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തികളും മനസ്സിലായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അവള് മിണ്ടാതിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മൂന്ന് ദിവസം, മൂന്നേ മൂന്ന് ദിവസമാ അവൾ എനിക്ക് തന്നിരിക്കുന്നത്. അതിനുള്ളിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കിയിരിക്കുമെന്ന് അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കാടാ. അങ്ങനെ അവള് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് അവിടുന്ന് ഇറങ്ങാതെ തരവില്ലേ? ചേച്ചി, അതാ പാർവതിയുടെ ഇപ്പോഴത്തെ റേഞ്ച്. പ്രഭാവതി ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിലേ ഈ പ്രഭാവതി മരിക്കണം. ചേച്ചി ഇപ്പൊ എന്തെയ്യാൻ പോവാ? എടാ, പാർവതിയെ ഒതുക്കണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഒരു വലിയ പ്ലാൻ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. അതിലൂടെ അവളെ തകർക്കുകയും വേണം, നിന്നെ തിരികെ ഇവിടെ എത്തിക്കുകയും വേണം. അങ്ങനെ എന്തെങ്കിലും പദ്ധതി ചേച്ചിയുടെ മനസ്സിലുണ്ടോ? ഉണ്ട്, ഒരു പ്ലാൻ ഉണ്ട്. ദേ, നീ അത് ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ശരി ചേച്ചി, ശരി. ചേച്ചി പറഞ്ഞതുപോലെ ഞാൻ കാര്യങ്ങൾ ചെയ്തോളാം. ശരി, ഞാൻ പറഞ്ഞതൊന്നും നീ മറക്കാതിരുന്നാ മതി. ശരി. ആ എടാ, നിന്നെ ഞാൻ വിളിക്കാം.
ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. നിന്റെ എല്ലാ അഭ്യാസങ്ങളും അറിയാൻ ശേഷിയുള്ളവളാ ഈ പ്രഭാവതി. പ്രതാപനെയും ജാസ്മിനെയും ഇവിടുന്ന് ആട്ടി ഓടിച്ചാൽ പ്രഭാവതി തളർന്നു പോകുന്നാണോ നീ കരുതിയത്? അവര് കൂടെ ഇല്ലാത്തത് കൊണ്ട് എന്നെ ഈസി ആയിട്ട് അങ്ങ് അസ്തമിപ്പിക്കാവുന്നാണോ നീ വിചാരിച്ചത്? ഒന്നും നടക്കില്ലടി. ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും നിന്നോട് എതിർക്കാൻ ഈ പ്രഭാവതി മാത്രം മതി. അതൊക്കെ എനിക്കും നന്നായിട്ട് അറിയാം പ്രഭാവതി അമ്മ. പക്ഷേ ഒരിക്കലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല. ഉദയനൂരമ്മയും ഗായത്രി അമ്മയും എന്റെ കൂടെ ഉള്ളിടത്തോളം നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ സാധിച്ചെടുക്കില്ല. നിങ്ങളുടെ അനിയനും ജാസ്മിനും പടിയിറങ്ങിയതുപോലെ തന്നെ നിങ്ങളും ഈ കുടുംബത്തിൽ നിന്നും താനെ പടിയിറങ്ങി പോകും. അത് നിന്റെ വ്യാമോഹം മാത്രമാണ് പാർവതി. ഈ കുടുംബത്തിൽ നിന്ന് എന്നെ പടിയിറക്കാമെന്ന് നീ കരുതണ്ട. ഇവിടെ നിന്ന് ഇറങ്ങുന്നത് നീയും നിന്റെ അനിയത്തിയും ആയിരിക്കും. ഇതുവരെ കാലം നിങ്ങൾക്ക് അനുകൂലമായിരുന്നെന്ന് കരുതി എന്നും അത് അനുകൂലമായിരിക്കുമെന്ന് ചിന്തിക്കല്ലേ പ്രഭാവതിയമ്മ? കാറ്റ് തിരിഞ്ഞു വീശി തുടങ്ങി, അത് നിങ്ങൾ മനസ്സിലാക്കണം. എടി, എത്ര വലിയ കൊടുങ്കാറ്റായാലും ഈ പ്രഭാവതിക്ക് അത് വെറും നിസ്സാരമാണ്. ഒരു കുളിർ കാറ്റ് അല്ലാതെ ആ കാറും കോളും കൊണ്ടൊന്നും പ്രഭാവതി അടിപതറി വീടില്ല. നമുക്ക് കാണാം. കാണാൻ പോകുന്നതേ നീയായിരിക്കും. മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞേക്കാം, നിനക്കെതിരെ പുതിയൊരു ബ്രഹ്മാസ്ത്രം ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. ബ്രഹ്മാസ്ത്രം? അതെടി, അക്ഷരാർത്ഥത്തിൽ അതൊരു ബ്രഹ്മാസ്ത്രം തന്നെയാണ്. അതിനെ തടുക്കാൻ സാധിക്കുമെങ്കിൽ നീ തടുത്തോ. പ്രഭാവതി അമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പുതിയ എന്ത് ചെയ്യാൻ അവരൊരുക്കിയിരിക്കുന്നത്? വിശ്വാസാർന്ന പ്രഭാവതി അമ്മയെ കുറിച്ചുള്ള ധാരണ മാറ്റിയെടുക്കണം. പക്ഷെ എങ്ങനെ അത് സാധിക്കും? വിശാൽ സാർ, എനിക്ക് അത്യാവശ്യമായിട്ട് വക്കീലിനെ ഒന്ന് വിളിക്കണം. ഹലോ. ഹലോ സർ. വിശാൽ വക്കീലെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാനിപ്പോ വിളിച്ചത്. പറഞ്ഞോ വിശാൽ. അത് പാർവതിയുടെ പേരിൽ ഇപ്പോഴുള്ള നമ്മുടെ കുടുംബ സ്വത്തുക്കൾ മുഴുവനും എത്രയും പെട്ടെന്ന് പ്രഭാവതി അമ്മയുടെ പേരിലേക്ക് മാറ്റി എഴുതണം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ശ്യാമയോട് എന്തെല്ലാം ദ്രോഹങ്ങളാ ഐശ്വര്യ അടുത്ത് കാണിച്ചിട്ടുള്ള. ഇന്നിപ്പോ അങ്ങനെ ചെയ്യാനും എന്തെല്ലാം ലക്ഷ്യം കാണും. ഞാൻ ഡോക്ടറെ കണ്ട് ടാബ്ലറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ആദ്യം ഡോക്ടർ ഒന്ന് ചിരിച്ചു. പിന്നെ ഞാൻ എന്താ ഏതാന്ന് ചോദിച്ചപ്പോ ഡോക്ടർ ശരിക്കും ഒന്ന് വിട്ടു പറയുന്നില്ല, പക്ഷെ ചില സൂചനകൾ തന്നു. പ്രഗ്നൻസി ഫസ്റ്റ് സ്റ്റേജ് ആണ്, കൂടുതൽ സൂക്ഷിക്കണം. ഭക്ഷണം ഏത് കഴിക്കുമ്പോഴും ശ്രദ്ധയോട് വേണമെന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ സ്വന്തം വീട്ടിൽ തന്നെ ശ്യാമയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു. ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് ഡോക്ടർ എന്നോടൊന്നും വിട്ടു പറഞ്ഞില്ല.
പക്ഷേ ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോന്ന് ഡോക്ടർക്ക് നല്ല ആശങ്കയുണ്ട്. അതുകൊണ്ട് ഏറെ സൂക്ഷിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. ഡോക്ടർ അങ്ങനെ ആരാ എന്താണെന്നും വിട്ടു പറഞ്ഞില്ലെങ്കിലും സംസാരത്തിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായി, ശ്യാമയ്ക്കെതിരെ വയറ്റി കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനെതിരെ ഐശ്വര്യടുത്ത് എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. ഐശ്വര്യടുത്ത് ഇനി എത്ര സ്നേഹം ഭാവിച്ച് എന്ത് തന്നെ കഴിക്കാൻ തന്നാലും കഴിക്കരുത്. ഡോക്ടർ കൂടി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അത്രയും ശ്രദ്ധിക്കണം. എന്റെ ഫോൺ. ഹലോ ശ്യാമേ, ഞാനേ മ്യൂസിക് ഡയറക്ടർ. പറഞ്ഞോളൂ സാർ. ഞാൻ വിളിച്ചതേ നാളെ ശ്യാമ റെക്കോർഡിങ്ങിന് ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടിയാ. ശരി സാർ, ഞാൻ വരാം, ഞാൻ റെഡിയാ. ഓക്കെ ശ്യാമേ, അപ്പൊ നാളെ റെക്കോർഡിങ്ങിനുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? അതെ സർ. ശരി ശരി, ബാക്കി ഡീറ്റെയിൽസ് മാനേജർ ശ്യാമയെ വിളിച്ച് അറിയിച്ചോളൂ. ഓക്കെ ശരി സർ. റെക്കോർഡിങ്ങിന്റെ കാര്യമല്ലേ? നാളെ റെക്കോർഡിങ്ങിന് ചെല്ലാമോന്ന് മ്യൂസിക് ഡയറക്ടർ ചോദിച്ചു, ഞാൻ സമ്മതിച്ചു. ശ്യാമയ്ക്ക് കുറച്ച് ക്ഷീണം കൂടുതലുണ്ട്, പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസിയും. അത് സാരമില്ല, ടാബ്ലറ്റ് കഴിക്കല്ലേ, ഒക്കെ ശരിയാവും. എന്നാ റെസ്റ്റ് എടുത്തോ. എന്താ ശ്യാമേ? കാല് വല്ലാത്ത വേദന. നോക്കട്ടെ. ഒന്നും കാണുന്നില്ലല്ലോ. എന്തോ നല്ല വേദന. അതെയോ? ആ വേദന ഇപ്പൊ പോകുന്ന ഞാൻ കാണിച്ചരാം. സാർ വേണ്ട, സാരമില്ല. സാരമുണ്ടെന്നേ? ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അല്ല ഐശ്വര്യയായിരുന്നോ മായ? ഈ ലോകത്തൊന്നും അല്ലേ, റോങ് സൈഡിൽ ഐശ്വര്യ കയറി വന്നെ. കാറ് തമ്മിൽ ഇടിക്കാത്തത് ഭാഗ്യം. ഐശ്വര്യക്ക് ഇതെന്താ പറ്റിയേ? പഴയ സ്മാർട്ട്നെസ് ഒന്നും കാണുന്നില്ല. എന്താ ഐശ്വര്യ, എന്താ ഒന്നും മിണ്ടാത്തെ? എന്നോട് പിണക്കമാണോ? ഓ, അന്നാ ബാങ്കിന്റെ ലേലത്തിൽ പങ്കെടുത്തതിന്റെ പിണക്കോ? ഏ, അതൊന്നുമല്ല. ഞാനിപ്പോ വല്ലാത്തൊരു പ്രതിസന്ധിയിലാ മായ. അത്രയും വലിയ എന്തോ വിഷമം ഐശ്വര്യക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതെന്തായാലും എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം. ഒരു സമയത്ത് നമ്മൾ എത്ര സ്നേഹത്തോടെ കഴിഞ്ഞവരാ. അന്ന് ഐശ്വര്യയുടെ വിഷമം എന്റെയും വിഷമമായിരുന്നു. ഈ ലോകത്ത് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല. തുറന്നു പറഞ്ഞാ എന്തിനും പരിഹാരം ഉണ്ടാവും. സത്യത്തില് ഇപ്പൊ മായ കണ്ടത് എന്റെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു. എന്ത് വിഷമാണെങ്കിലും ഐശ്വര്യ എന്നോട് പറയേ, നമുക്കതിന് പരിഹാരം കണ്ടെത്താം. ഞാൻ ഒറ്റപ്പെട്ടു പോയി മായ. ഒറ്റപ്പെടുകയോ? വസുന്ധരയുടെ പ്രിയപ്പെട്ട മരുമകളല്ലേ ഐശ്വര്യ. ഐശ്വര്യ ഒറ്റപ്പെട്ടു പോയിന്ന് പറഞ്ഞ ആര് വിശ്വസിക്കാനാ? ആയിരുന്നു, ഇപ്പോ അമ്മ എന്നെ കൈയൊഴിഞ്ഞ മട്ട. നീ എന്താ കാര്യം പറയാ ഐശ്വര്യ? അത് ഞാനായിരുന്നല്ലോ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ. ഇന്ന് എന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി, പകരം
ആ ശ്യാമിയെ നിയമിക്കാൻ പോവാ. ശ്യാമിയോ? അഖയും ശ്യാമിയും കമ്പനി ചുമതലകൾ ഏൽപ്പിക്കാൻ തീരുമാനമായി. അത് പറ്റില്ലല്ലോ. നമ്മളിവിടെ നിന്ന് പറഞ്ഞാ മതിയോ? എന്തായാലും ഞാനിപ്പോ കമ്പനിയിൽ ആരും അല്ലാതെ. അതിന് ശ്യാമ വീണ്ടും ആനന്ദ നിലയത്തിലേക്ക് തിരിച്ചു വന്നോ? അഖിലിനെ ശ്യാമയും വസുന്ധര വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അഖിലെന്തോ പച്ചക്കറിക്കട അങ്ങനെന്തോ നടത്തുവാണെന്ന് പറഞ്ഞു. സംഗതികൾ അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് ശ്യാമ പ്രഗ്നന്റ് ആയി. അതാ അമ്മയുടെ മനസ്സ് മാറിയത്. ശ്യാമ പ്രഗ്നന്റോ? ഇപ്പോ അവളെ അമ്മ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വലിയ സ്നേഹം കാണിക്കോ? ഇപ്പോ അമ്മയും മോളും പോലെയാ വസുന്ധരാമയും ശ്യാമയും. അതൊരു നല്ല വാർത്ത അല്ലല്ലോ ഐശ്വര്യ. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ? അവിടെ അച്ഛനും അരുണും എല്ലാരും ശ്യാമയുടെ പക്ഷം. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഐശ്വര്യ കയ്യും കെട്ടി നോക്കി നിൽക്കുവാണോ? ഞാൻ ഒറ്റപ്പെട്ടു പോയി മായേ. ഐശ്വര്യക്കറിയാലോ എനിക്ക് ശ്യാമയോടുള്ള പക. അത് ഈ ലോകത്ത് മറ്റാർക്കും ഉണ്ടാകില്ല. എന്റെ പൊന്നുമോള് അവള് പോയില്ലേ? അവളിന്ന് സുഖമായിട്ട് കഴിയേണ്ട വീടായിരുന്നു അത്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി. ദേവി പുറത്ത് എവിടേക്കാണല്ലോ? എവിടേക്കാ? അമ്മയുടെ മരുന്നുകളും മറ്റും തീർന്നു. അത് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിലേക്ക് പോവാ. എങ്ങനെ പോവും? റോഡിലേക്ക് ഇറങ്ങി നിന്നാ മതിയല്ലോ. ഓട്ടോറിക്ഷ കിട്ടും. ഇവിടെ ഇപ്പൊ ഡ്രൈവർ ഇല്ലേ? ഇവിടെ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം അമ്മ സത്യശീലിനോട് വരണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ദേവി ഓട്ടോയ്ക്ക് പോകണ്ട. പ്രിസ്ക്രിപ്ഷനിതാ, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. ഓ, അതൊന്നും വേണ്ട. അതെന്താ, ഞാൻ മരുന്ന് വാങ്ങിയിട്ട് തന്ന പോരെ? അത് ശരിയാവില്ല ചേട്ടാ, അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടാവില്ല. എങ്കിൽ ദേവി ഒരു കാര്യം ചെയ്, എന്നോടൊപ്പം സ്കൂട്ടറിൽ പോന്നോളൂ. സ്കൂട്ടറിന്റെ പുറകെ ഇരുന്നാ മതി. അതൊന്നും വേണ്ട ദേവി. ദേവി, എനിക്കറിയാം എന്റെ ദേവിയുടെ മനസ്സ്. അത് ഞാൻ നന്നായിട്ട് വായിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുമുണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ നിന്റെ മുമ്പിലേക്ക് വരുമ്പോ എന്റെ മനസ്സിലൂടെ കൊടുങ്കാറ്റിന്റെ വേഗതയിൽ മിന്നിമറിയുന്ന ഓർമ്മകൾ. ഇന്ന് ജയേട്ടൻ പറ, ഈ സാരി ഉടുത്തപ്പോ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടോ? പറയേ ജേട്ടാ, ഈ സാരി ഞാൻ ഉടുക്കുമ്പോഴല്ലേ ഭംഗി? ഇപ്പൊ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതൊന്നും അത്ര പെട്ടെന്ന് ഒരു പെൺകുട്ടിക്ക് മറക്കാൻ പറ്റുന്ന ഓർമ്മകളല്ല. അത് മനസ്സ് നീറ്റുന്ന കാര്യങ്ങളാണ്. എനിക്ക് പറ്റിയ തെറ്റുകളാണ്, കൊച്ചു കൊച്ചു ദൗർബല്യങ്ങൾ. ഞാൻ എന്നെ നിയന്ത്രിക്കണമായിരുന്നു. അതിൽ പങ്കാളികളായവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. വിവേകശൂന്യത കൊണ്ട് ജീവിതത്തിൽ വന്ന താളപ്പഴുകൾ മഹാദുരന്തങ്ങളായി മാറുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. കൈക്കുമ്പിളിൽ കനക വിരിക്കുമ്പോൾ കാക്കപ്പന്നു തേടിപ്പോയവനാ ഞാൻ. ഇന്ന് ഞാൻ അത് ഓർത്ത് വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല, എല്ലാം പറ്റിപ്പോയി. ഞാൻ പോയിക്കോട്ടെ. ഏയ് നിക്ക്, നിക്ക് ദേവി. ഞാനിവിടെ ഒറ്റപ്പെട്ടവനാ, എന്നോട് സംസാരിക്കാൻ ആരുമില്ല. എന്റെ മോളോടെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ അതിന് കാർത്തിയുടെ പെർമിഷൻ വേണം. അവനാണെങ്കിൽ എല്ലാവരെയും തകർക്കാൻ എന്ന ഭാവത്തിൽ നിൽക്കുന്ന ഒരു അസുരനായി മാറിയിരിക്കുക.
ഞാൻ ആരോടൊന്ന് സംസാരിക്കും ദേവി? ഞാനൊരു മനുഷ്യനല്ലേ? എനിക്ക് ദേവിയോടല്ലാതെ മറ്റാരോടും സംസാരിക്കാൻ സാഹചര്യമില്ല. ഞാൻ എന്ത് ചെയ്യും? ദേവി കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ഇനി എന്നെ ശപിക്കരുത്. ഞാൻ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. രണ്ട് തീരങ്ങളിലായിപ്പോയി നമുക്കിനി ഒരേ ഒരു കാര്യം മാത്രമേ ജീവിതത്തെ സംസാരിക്കാൻ പറ്റൂ. അത് മീനാക്ഷിയുടെ കാര്യമാ. അല്ലാതെ ഒരു കാര്യവും നമ്മൾ സംസാരിക്കരുത്. ഇതെന്റെ അപേക്ഷ. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി. നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എങ്ങനുണ്ട് പാലം? വല്ലതും തകർന്നു എന്തോ? ഏത് പാലം? നിന്റെ മൂക്കിന്റെ? ഇല്ല. പല്ലു വല്ലതും ഇളകിയിട്ടുണ്ടോ? ഇല്ല. തലയൊട്ടിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടാവും? എന്റെ ഭാര്യയല്ലേ, വല്ല ആശുപത്രിയിലും കൊണ്ട് അഡ്മിറ്റ് ആക്കണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. എന്റെ ശവം കാണാൻ നിങ്ങൾക്ക് കൊതിയായി അല്ലേ? എന്റെ സാവിത്രി, ഇനിയെങ്കിലും നീ ആ മീനാക്ഷിയുടെയും കുഞ്ഞിന്റെയും പുറകിന് പോവാതെ നീ നിന്റെ സ്വന്തം കാര്യം നോക്ക്. തെന്നി വീണുന്ന് കരുതി ആരും എന്നെ ഭരിക്കാനോ കൊച്ചാക്കാനോ വരണ്ട. ഇതുകൊണ്ടൊന്ന് സാവിത്രി അടങ്ങില്ല. ആ മീനാക്ഷി ഒരു പാഠം പഠിപ്പിക്കാതെ ഞാൻ വിശ്രമിക്കില്ല. കണ്ടവർക്ക് വേണ്ടി മധ്യസ്ഥം പറയാൻ വന്നാലേ, നിങ്ങളോടും എന്റെ സ്വഭാവം ഇത് തന്നെയായിരിക്കും. ചിലരങ്ങനെ കണ്ടാലും കൊണ്ടാലും പഠിക്കത്തില്ല. നിന്നോട് ഞാനൊരു കാര്യം പറയാം, നീയും നിന്റെ മകനും കൂടി ഈ വീട്ടിൽ കാട്ടിക്കൂട്ടുന്ന ഈ അസംബന്ധം അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് അതിദയനീയമായിരിക്കും. ഒടുവിൽ നിനക്ക് വേണ്ടി കരയാൻ നീ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇത്രയും നാള് നിന്നെ സഹിച്ചൊരു മനുഷ്യന്റെ വാക്കായിട്ട് കാണണ്ട, നിന്നെ സ്നേഹിച്ച നിന്റെ ഭർത്താവിന്റെ ഉപദേശമായിട്ട് കണ്ടാ മതി. ഇവിടെ ആരും ഇല്ലേ? മീനാക്ഷി എന്താണ് എടി മീനാക്ഷിക്ക്? ഞാൻ എടി എന്ന് വിളിച്ചത് നിനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. തൽക്കാലം നിങ്ങളെ വിളിക്കുന്നതൊക്കെ കേട്ടല്ലേ പറ്റൂ. ഒരു വലിയ ട്രാപ്പില് ഞാൻ വന്ന് പെട്ടിരിക്കല്ലേ. കൂടുതൽ ഇങ്ങോട്ട് പ്രസംഗിക്കാനൊന്നും നിൽക്കണ്ട. തൽക്കാലം ഞാൻ പറയുന്നൊക്കെ നീ അങ്ങ് അനുസരിച്ചാ മതി. യെസ് സർ. നീ എന്താ കളിയാക്കാണോ? ശരി സർ എന്ന് പറഞ്ഞാലേ, കളിയാക്കലാണെന്ന് ഞാൻ അറിഞ്ഞില്ല സർ. ഞാനൊരു പോലീസ് ഓഫീസറാ, അക്കാര്യം മറക്കണ്ട. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതുപോലത്തെ ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടെയൊക്കെ ഭാര്യമാരുടെ അവസ്ഥ എത്ര ശോചനീയമായിരിക്കും. എന്താടി പറഞ്ഞത്? ഒരു എക്സാമ്പിൾ പറഞ്ഞതാ. ഫുഡ് എടുത്ത് വെക്ക. എന്തോ? ഫുഡ് എടുത്ത് വെക്കാൻ. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.